തിരുവനന്തപുരം വർക്കര കവലൂർ പ്രദേശങ്ങളിൽ മോഷണ പരമ്പരയിൽ പ്രായപൂർത്തിയാക്കാത്ത രണ്ടു പേരടക്കം മൂന്ന് പേർ പിടിയിൽ. മൊബൈൽ കടയിലെ മോഷണക്കേസിലാണ് വെട്ടൂർ സ്വദേശികളായ 19-കാരനും സംഘവും പിടിയിലായത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ കേസുകളിൽ ഇവർ പ്രതികളാണെന്ന് പോലീസ് കണ്ടെത്തി. ശനിയാഴ്ച രാത്രി കവലൂർ ജംഗ്ഷനിലെ മൊബൈൽ കടയിൽ നടന്ന മോഷണക്കേസിലെ അന്വേഷണത്തിലാണ് മൂന്നംഗ സംഘം പിടിയിലായത്. മൊബൈൽ ഫോണുകളും ഹെഡ്സെറ്റും പെൻഡ്രൈവും മെമ്മറി കാർഡുകളും ഉൾപ്പെടെ 37,000 രൂപയുടെ സാധനങ്ങളാണ് കടയിൽ നിന്ന് മോഷണം പോയത്. വിരലടയാള വിദഗ്ധരുടെയും ഡോഗ് സ്ക്വാഡിന്റെയും സഹായത്തോടുകൂടിയും CCTV ക്യാമറകൾ പരിശോധിച്ചും നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞു. പിന്നാലെ വെട്ടൂർ സ്വദേശിയെ 19-കാരൻ ബിച്ചു എന്ന അഭിജിത്തിനെയും കൂട്ടാളികളെയും പിടികൂടി. പിടിയിലായ മറ്റു രണ്ടുപേർക്കും 16 വയസ്സ് മാത്രമേയുള്ളൂ. അന്വേഷണത്തിൽ കൂടുതലിടങ്ങളിൽ സംഘം മോഷണം നടത്തിയതായി പോലീസ് കണ്ടെത്തി. ശനിയാഴ്ച രാത്രി കവലൂർ ജംഗ്ഷനിലെ മറ്റൊരു മൊബൈൽ കടയിൽ നിന്ന് 15,000 രൂപയുടെ സാധനങ്ങൾ കവർന്നതും ഇവർ തന്നെയെന്നാണ് കണ്ടെത്തൽ. ഒരാഴ്ച മുമ്പ് കവലൂർ വില്ലുമംഗലം ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടി പൊളിച്ചും കാണിക്കവഞ്ചി പൊട്ടിച്ചും 5,000 രൂപ കവർന്നതും ഈ സംഘം തന്നെയെന്ന് പോലീസ് കണ്ടെത്തി. പ്രായപൂർത്തിയാവാത്ത രണ്ട് പ്രതികളെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് ചെയ്ത പ്രധാന പ്രതി അഭിജിത്തിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഈശ്വരറ്റ് ന്യൂസ്, തിരുവനന്തപുരം.